കേരളം വാർത്തയ്ക്ക് പഞ്ഞമില്ലാത്തൊരു സംസ്ഥാനമാണ്. എ ടു ഇസഡ് വരെയുള്ള പാർട്ടികളും അവരുടെ ട്രേഡ് യൂണിയൻ സഖാക്കളും ഒക്കെയായി സംഭവ ബഹുലമാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയിലൊന്നും എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കഥകളാണ്. ഇപ്പോൾ അതിൽ കോടതി ഇടപെട്ടിരിക്കുന്നു. ഇനി കോടതിയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമായിരിക്കും ആ കാര്യം മുന്നോട്ട് പോകുക. എ ഐ ക്യാമറയിൽ കോടതി ഇടപെട്ടു എന്ന് പറയുന്നത് നമ്മുടെ ഭരണപക്ഷത്തിന് ഏറ്റൊരു പ്രകാരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഹായ്, ഞാൻ ഫെലിക്സ് കൊച്ചു വർദ്ധമാൻ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഈ എ ഐ ക്യാമറയെക്കുറിച്ച് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് എന്താണോ ഒന്ന് കേട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. മലയാളിയിലോ കേരളം വിട്ട് എവിടെ പോയി വിദേശത്ത് ജീവിച്ചാൽ എ ഐ ക്യാമറയുടെ ചൂട്ടി കൂടെ വണ്ടി ഓടിക്കുന്നത്? പക്ഷെ അത് കേരളത്തിൽ പറ്റുമോ? കാരണം നമുക്ക് നിയമം തെറ്റിച്ചേ പറ്റൂ. അത് നമ്മുടെ അവകാശമാണ്, ശരിയല്ലേ? നിയമം വയലേറ്റ് ചെയ്യുന്നവന് ശിക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏത് നിയമം വയലേറ്റ് ചെയ്യുന്നവനും ആ ശിക്ഷ കൊടുക്കണം. നിയമം കർശനമാകുമ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. പിന്നെ എ ഐ ക്യാമറ മേടിച്ചതിൽ അഴിമതി ഉള്ളത് വേറൊരു വിഷയമാണ്. പക്ഷേ ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് റോഡിലെ നിയമങ്ങൾ പാലിക്കുന്നതിനുള്ള മോണിറ്ററിംഗ് വേണ്ട എന്ന് പറഞ്ഞാൽ അത് കാലത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ നിൽക്കുമ്പം ഇത് ഈ നിയമലംഘനം അവകാശമായിട്ടും മറ്റു രാജ്യത്ത് നിന്ന് കഴിയുമ്പം അത് വളരെ വിനീത വിധേയമായിട്ട് ചെയ്യാനും തോന്നുന്നത്? അവിടെ വിവരം അറിയും. ഇവിടെ വിവരം അറിയുന്നില്ല. ഇല്ല, ഇവിടെ നമുക്ക് പ്രതിപക്ഷം കൂടെയുണ്ട്. അവിടെ ചെന്ന് വയലേറ്റ് ചെയ്ത പ്രതിപക്ഷം കൂടെ ഉണ്ടാവില്ല, മാധ്യമവും കൂടെ ഉണ്ടാവില്ല ഇവിടെ, ശരിയല്ലേ? ഇവിടെ വയലേറ്റ് ചെയ്യുന്നതിന്റെ വലിപ്പം നോക്കിയിട്ടാണ് മാധ്യമം കൂടെ നിൽക്കുക. ഈ ക്യാമറയുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം, കുറ്റക്കാർക്ക് നടപടി സ്വീകരിക്കണം. അത് ആർക്കെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ ഈ ക്യാമറ പോലും കേരളത്തിന് ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് രാജ്യത്തു നിന്നും രാജ്യത്തിൻ്റെ പുറത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രതീക്ഷം പോലും ജനങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു മെസ്സേജാണ് കൊടുക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു പക്ഷേ ഈ പ്രതിപക്ഷം എന്നത് ഭരണപക്ഷം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എതിർക്കുന്ന ഒരു പക്ഷമാണെന്നുള്ളൊരു ഒരു ഒരു തോന്നൽ നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭരണപക്ഷത്ത് വരുമ്പോഴും ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുക. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു ഒരു ഒരു പ്രതികരണം നമ്മുടെ അഡ്വക്കേറ്റ് എം ജയശങ്കർ സാറിൻ്റെ ഒരു പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലീസ് നമ്മുടെ കേരള പോലീസിന് ജോലി ചെയ്യാൻ മടിയായതുകൊണ്ടാണ് ഇവിടെ എ ഐ ക്യാമറ സ്ഥാപിച്ചതെന്നാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹം കേരളത്തിലെ എല്ലാ സംഭവങ്ങളൊക്കെ സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിനനുസരിച്ച് നല്ല ഓപ്പണായിട്ട് മറുപടിയൊക്കെ പറയുന്ന ഒരാളാണ്. ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചു എന്ന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ വീഡിയോകളൊക്കെയാണ് ഇപ്പോൾ യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള സമയമെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് സംശയമാണ്. മാത്രമല്ല അദ്ദേഹം വിദേശത്ത് യാത്ര ചെയ്യുന്ന ഒരാളല്ലേ? അങ്ങനെ വിദേശത്ത് യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത്തരത്തിലുള്ള പ്രതികരണം നടത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പക്ഷേ ഒഴുക്കിന് അനുകൂലമായിട്ട് ഒരു പ്രതികരണം നടത്തിയതാകാം. ഇപ്പോൾ യു എ എന്നും യു കെ എന്ന് പോലും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വളരെ മോശമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് ചില പ്രതികരണങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതിൽ ചില ഓഡിയോ ക്ലിപ്പുകളൊക്കെ ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമാകും. അതിൽ യു കെയിലെ ഒരു സഹോദരി പറഞ്ഞത് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി എ ഐ ക്യാമറ സ്ഥാപിക്കാൻ ഇനി ജനങ്ങളുടെ അണ്ടർവെയറിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ആ സഹോദരി പറഞ്ഞത്. ആ സഹോദരിയോട് ഈ സഹോദരി എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ യു കെയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ റോഡിലൊന്നും ക്യാമറ സ്ഥാപിച്ചിട്ടില്ലേ? നിങ്ങളവിടെ എന്തെങ്കിലും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ റോഡിലും തെരുവിലും നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തും ഒക്കെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ക്യാമറകളാണ്, അത് അതിലൂടെ നിരീക്ഷിക്കുന്നുണ്ട്, എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടാൽ കൃത്യമായിട്ട് നടപടി സ്വീകരിക്കുന്നുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും സ്വാതന്ത്ര്യവും സുരക്ഷിതവുമൊക്കെ ജീവിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല യു എ യു കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളവിടെ ട്രാഫിക് വയലേഷൻസിന് കൊടുക്കേണ്ടി വരുന്ന തുകയൊക്കെ തന്നെ വലിയ തുകകളാണ് നമ്മുടെ രൂപയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. നമ്മളവിടെ എത്ര പണമെങ്കിലും കൊടുത്തുകൊള്ളാം, നമ്മുടെ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിച്ചുകൊള്ളാം, കേരളത്തിൽ അത് പറ്റില്ല എന്നാണ്. ഇനി നമുക്കൊരു ഒരു ചാർട്ട് കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് നമ്മുടെ ഓവർ സ്പീഡ് എന്ന് പറയുന്ന ഓവർ സ്പീഡ് 55.9% ഡേഞ്ചറസ് ഡ്രൈവിംഗ് ആൻഡ് ഓവർടേക്കിംഗ് മറ്റേ ഓവർ സ്പീഡാണ് മറ്റേത് ഓവർടേക്കിംഗ്. ഇതിൽ വരുന്ന 27.5% ഇത് രണ്ടും കൂടെ ചേർന്ന് തന്നെ 85% ബാക്കിയൊക്കെ വരുന്ന കണക്കുകളൊക്കെ ചെറിയ ചെറിയ ശതമാനങ്ങളാണ്. നമ്മുടെ രാജ്യത്ത് 1.5 ലക്ഷം പേര് ഒരു വർഷം മരിക്കുന്നു എന്നാണ് കണക്ക്.
ഏകദേശം ഒരു ദിവസം 422, ഒരു മണിക്കൂർ 18 പേരാണ്. നമ്മുടെ റാങ്കിങ്ങിൽ, നമ്മുടെ ലോക റാങ്കിങ്ങിൽ ആക്സിഡൻ്റ് ഉണ്ടാക്കുന്ന ലിസ്റ്റിൽ ഇന്ത്യ 3rd സ്ഥാനത്താണ്. മരണത്തിൽ ഇന്ത്യ 1rd സ്ഥാനത്താണ്. നമ്മുടെ കേരളം പോലും 6rd സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മൾ ഈ റോഡിൽ മരിച്ചു വീഴുന്ന, നമ്മൾ എത്ര രൂപ ഫൈൻ കൊടുത്താലാണ് നമ്മൾ ഈ റോഡിൽ മരിച്ചു വീഴുന്ന ഒരു ഒരു ജീവന് പകരമാകുന്നത്? നമ്മുടെ യു എ ഒക്കെ 0 ആക്സിഡൻ്റ് ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്. അതിനുവേണ്ടി അവർ AI ക്യാമറ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടെക്നോളജി ക്യാമറ എന്നൊക്കെ മാറി സാറ്റലൈറ്റിൽ എങ്ങനെ നടപ്പിൽ വരുത്താം എന്നുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ AI ക്യാമറ സ്ഥാപിച്ചിട്ട് മാത്രമേ ഉള്ളൂ, അപ്പോൾ തന്നെ വിവാദങ്ങളും പ്രശ്നങ്ങളുമായി. നമ്മുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഇങ്ങനെയാണ്. UAE ഒരു ഒരു പദ്ധതി വരുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു 50 കൊല്ലം 100 കൊല്ലം മുന്നിൽ ആലോചിച്ചിട്ടാണ് പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. നമ്മളങ്ങനെ അല്ല. നമ്മൾ ഈ കൊടുക്കുന്ന 5 കൊല്ലത്തിൻ്റെ ഒരു മാൻഡേറ്റാണ് നമുക്കുള്ളത്. ഈ 5 കൊല്ലത്തിൽ എന്ത് വികസനം പുറത്തും, അത് വികസന പുറത്തും ഒന്നും പറയാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ സന്തോഷ് ജോർജ് കൂടെ പറഞ്ഞത് ഒരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് നടത്തി അടുത്ത 5 കൊല്ലം നമുക്ക് എങ്ങനെ ഇവരുടെ നിന്ന് വോട്ട് വാങ്ങാം എന്നുള്ള പരിപാടികളാണ് ഇവർ തട്ടിക്കൂട്ടുന്നത്. ഇതുമായിച്ച് നമ്മൾ UAE കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു 50-100 കൊല്ലം പിന്നിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഏത് വികസന പ്രവർത്തനമായിരുന്നാലും ശരിയെന്ന് UAE ഗവൺമെൻറ്റൊക്കെ 50 കൊല്ലം 100 കൊല്ലം മുന്നോട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ 5 കൊല്ലത്തേക്ക് വേണ്ടിയാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല ഇവിടെ 2-3 രീതിയിലാണ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുന്നത്. ഒന്ന് ഭരണവശം കൊണ്ടുവരുന്ന എല്ലാത്തിനെയും കണ്ണട ചെയ്ത് തീർക്കുക, കാരണം ഇതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് പോകരുത്. 2, ഏത് വികസന പ്രവർത്തനം വന്നാലും ഒരു 10,000 കൂടെ വികസന പ്രവർത്തനമാണെങ്കിൽ അതിൻ്റെ കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുക അല്ലെങ്കിൽ അത് നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുക പോലും ചെയ്യാറില്ല. ഈ കൊടുക്കുന്നവനും എടുക്കുന്നവനും ഇത് തന്നെയാണ് ആവശ്യം. പിന്നെ അതിൻ്റെ റീടെൻഡറും മറ്റ് ടെൻഡറും മറിച്ച് ടെൻഡറുമായിട്ട് 10,000 എന്നുള്ളൂ 10 കോടിയിലൊക്കെ ആയിരിക്കും ഈ പ്രോജക്റ്റ് ചിലപ്പോൾ അവസാനിക്കുന്നത്. ഈ 10 കോടിയിൽ അവസാനിക്കുമ്പോൾ ഒരു 5 കോടിയെങ്കിലും ഇവൻ കമ്മീഷനായിട്ട് കൊടുത്തിട്ടുണ്ടാകും. ബാക്കി വരുന്ന 5 കോടിക്ക് ഇവൻ പൂർത്തിയാക്കുന്ന പദ്ധതി, ഒരുപക്ഷെ ഒരു പാലമാണെങ്കിൽ ആ പാലം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാത്തത് നമ്മുടെ നടക്കുന്നവൻ്റെ ആയുസ്സിൻ്റെ ബലം കൊണ്ട് മാത്രമായിരിക്കും. നമ്മുടെ വ്യവസായത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെയൊക്കെയാണ്. ഇവർ ഏകജാല സംവിധാനം, വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന് നാൾക്ക് നാളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ വസ്തു പണയപ്പെടുത്തി, നമ്മുടെ വീട് പണയപ്പെടുത്തി നമ്മുടെ കെട്ടുതാലി പോലും വിറ്റ് നമ്മളൊരു സംരംഭം തുടങ്ങാൻ പോകുമ്പോഴറിയാം ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന്. നമ്മുടെ ബൈബിൾ വചനം പോലെ ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതിനേക്കാളും ദുഷ്കരമായിരിക്കും ഇവിടെ ഒരു വ്യവസായം തുടങ്ങുക എന്നുള്ളത്. നമുക്കിപ്പോൾ കോട്ടയത്ത് നടക്കുന്ന സംഭവം തന്നെ നമ്മുടെ മുന്നിൽ ഉണ്ടല്ലോ. ഒരു മിലിറ്ററി സർവീസിലിടുന്ന ആളാണ് അദ്ദേഹം. മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡായി വന്നതെങ്കിൽ വിദേശത്തും കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി അദ്ദേഹം ഒരു ചെറിയൊരു ഒരു 4 ബസ് എടുത്തു, അദ്ദേഹം ഒരു വ്യവസായം തുടങ്ങി. ഇപ്പോൾ അവിടെ ഈ വേതന വർധനവുമായിട്ടുള്ള പ്രശ്നം വരികയും ഇപ്പോൾ ഇവിടെ CIT ഈ ബസ്സിന് മുമ്പിൽ കൊടിനാട്ടിയിരിക്കുകയാണ്. ഈ അദ്ദേഹം ലേബർ അഗ്രിമെൻ്റ് തെറ്റിച്ചിട്ടുള്ള ഓണർ കൃത്യമായിട്ട് തെളിവോടുകൂടി സമർപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല കോടതി ഈ ബസ് ഓടിക്കാനുള്ള പ്രൊട്ടക്ഷനോടി ബസ് ഓടിക്കാനുള്ള അനുമതിയും കൊടുക്കുന്നു. പക്ഷേ ഏത് കോടതി, എന്തു കോടതി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ CIT നേതാവെന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഈ CIT ഗുണ്ടകളൊക്കെ ഈ നിയമവ്യവസ്ഥയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള അഴിഞ്ഞാട്ടമാണ് അവിടെ നടത്തുന്നത്. അവസാനം അദ്ദേഹത്തെ തല്ലുവക കൂടി ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ കിടക്കാടും ഒക്കെ പണയപ്പെടുത്തി, കെട്ടുതാലിയൊക്കെ പണയപ്പെടുത്തി, കേരളത്തിലെ 2-3 പേർക്ക് ജോലി കൊടുക്കാൻ വേണ്ടി ഒരു സംരംഭം ഇവിടെ തുടങ്ങിയില്ലേ? നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. നമുക്കറിയാം, 1 കൊല്ലം മുമ്പ് ഇവിടെ ഒരു പ്രവാസി വന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിയ കഥ ഒന്നും കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അവസാനം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പെർമിഷൻ ഒന്ന് വാങ്ങിയെടുക്കാൻ അദ്ദേഹത്തിന് വെറുതെ ഒന്ന് തൂങ്ങിച്ചാകേണ്ടി വന്നു. ഇതാണ് നമ്മുടെ കേരളത്തിലെ ഏകജാല സംവിധാനവും നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ സൗഹൃദം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ മന്ത്രിമാർ പരിപാടികളൊക്കെ വിദേശത്ത് പോകാറുണ്ട്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസായം ആകർഷിക്കാനാണ്, വ്യവസായം കൊണ്ടുവരാൻ പോകുന്നവരെ. എന്തു കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ് തീർച്ചയായിട്ടും അതൊരു വട്ടപൂജ്യമായിരിക്കും. നമ്മൾ വളർപ്പിനിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. ഈ 10-30 കൊല്ലത്തൊരു കണക്കെടുത്താൽ ഇവർ വിദേശത്ത് പോകാൻ വേണ്ടി ചിലവാക്കിയ പൈസ സമാഹരിച്ചിരുന്നുവെങ്കിൽ ഒരു 10-20,000 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലൊരു സംരംഭം ഈ കേരളത്തിൽ തുടങ്ങാൻ ഗവൺമെൻറ്റിന് തുടങ്ങാൻ സാധിക്കുമായിരുന്നു. എന്തിനാ വെറുതെ പൂട്ടിപ്പോകാൻ വേണ്ടി ഒരു പ്രസ്ഥാനം അല്ലേ നേതാക്കളെ? ഇവിടെ ആദ്യം നിരോധിക്കേണ്ടത് ഇവിടുത്തെ ട്രേഡ് യൂണിയനെയാണ്.
ഇവിടെ ഒരു വ്യവസായം വരുന്നുണ്ട്, ഒരു പ്രസ്ഥാനം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിവിടെ പ്രവർത്തിക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ ഒരു നിയമവ്യവസ്ഥിതി അനുസരിച്ചാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് ഉണ്ടാക്കുന്ന ഒരു എഗ്രിമെൻ്റ് അനുസരിച്ചാണ്, അല്ലാതെ ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ പറയുന്നത് പോലെ അല്ല. പണ്ടൊരു ഒരു ചൊല്ലുണ്ട്, എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാകില്ല എന്ന്. അങ്ങനെയല്ല, എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ മാത്രം നന്നായാൽ മതി, എൻ്റെ പോക്കറ്റ് മാത്രം നിറഞ്ഞാൽ മതി എന്നുള്ള രീതിയാണ് ഇവിടുത്തെ നേതാക്കൾക്കും ഈ ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ. കേരളം ഭ്രാന്താലയമെന്ന് പറഞ്ഞ വിവേകാനന്ദ സ്വാമികളെ സ്മരിച്ചുകൊണ്ട് ശുഭം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.